കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മളിത് ചോള അഡ്മിനിസ്ട്രേഷൻ നോക്കിയായിരുന്നു, ചോള ഭരണം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക് ദ വില്ലേജ് ഓട്ടോണമി, ഗ്രാമ സ്വയം ഭരണം എന്ന് പറയുന്ന ടോപ്പിക്കാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കാൻ പോകുന്നത്. ഈ ടോപ്പിക്ക് വരുന്നത് ചോള അഡ്മിനിസ്ട്രേഷൻ്റെ കൂടെ ചേർന്നിട്ടാണ് ദ വില്ലേജ് ഓട്ടോണമി എന്ന് പറയുന്ന ഈ ഒരു ടോപ്പിക്ക് വരുന്നത്. അപ്പോൾ എന്താണ് വില്ലേജ് ഓട്ടോണമി അല്ലെങ്കിൽ ഗ്രാമ സ്വയം ഭരണം എന്ന് നമുക്ക് നോക്കാം. ടെക്സ്റ്റിലേക്ക് നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഗ്രാമസ്വയംഭരണത്തെക്കുറിച്ച് അല്ലെങ്കിൽ വില്ലേജ് ഓട്ടോണമിയെ കുറിച്ചിട്ട് ഉത്തരമേരൂർ ശാസനത്തിൽ പറഞ്ഞിട്ടുള്ള ഒരു ചെറിയൊരു പാരഗ്രാഫ് ടെക്സ്റ്റിൽ ഒരു ബോക്സിൽ കൊടുത്തിരിപ്പുണ്ട്. അതൊന്ന് ജസ്റ്റ് വായിച്ചാൽ മതി. ഇവിടെ എന്താണ് ഗ്രാമസ്വയംഭരണം അല്ലെങ്കിൽ എന്താണ് വില്ലേജ് ഓട്ടോണമി എന്ന് പറഞ്ഞ് ടെക്സ്റ്റിൽ കറക്റ്റായിട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ ഈ വീഡിയോയിൽ തന്നെ ഒരു സ്ലൈഡിൽ എന്താണ് അതിൻ്റെ മീനിങ് അല്ലെങ്കിൽ എന്താണ് വില്ലേജ് ഓട്ടോണമി എന്ന വേർഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ തൊട്ട് നമുക്ക് തുടങ്ങാം. ദ വില്ലേജ് ഓട്ടോണമി വിച്ച് വാസ് ദ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ഫ്യൂച്ചർ ഓഫ് ദി ചോള അഡ്മിനിസ്ട്രേഷൻ. ചോള ഭരണത്തിൻ്റെ പ്രധാന സവിശേഷതയാണ് ഗ്രാമ സ്വയംഭരണം അല്ലെങ്കിൽ വില്ലേജ് ഓട്ടോണമി എന്ന് പറയുന്നത്. എന്താണ് ചോള ഭരണത്തിൻ്റെ പ്രധാനമായിട്ടുള്ളൊരു സവിശേഷതയാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് എന്താണ് വില്ലേജ് ഓട്ടോണമി എന്ന് നോക്കാം. വില്ലേജ് ഓട്ടോണമി വാസ് ദ മോസ്റ്റ് യുണീക് ഫ്യൂച്ചർ ഓഫ് ദി ചോള അഡ്മിനിസ്ട്രേഷൻ. ദ ബേസിക് പ്രിമൈസ് ഇൻ ദി കൺസെപ്റ്റ് ഓഫ് ദി വില്ലേജ് ഓട്ടോണമി ഓഫ് ദി ചോളാസ് വാസ് ദാറ്റ് ദ വില്ലേജസ് ഷുഡ് അഡ്മിനിസ്റ്റർ ദെയർ വില്ലേജ് ദംസെൽവ്സ്. എന്താണ് ഇവിടെ പറയുന്നത്? നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ചോള ഭരണത്തിലെ പ്രധാനമായിട്ടുള്ള സവിശേഷതയാണ് എന്തെന്ന് പറയുന്നത്? ഗ്രാമസ്വയംഭരണം എന്ന് പറയുന്നത്. ഗ്രാമനിവാസികൾ അവരുടെ ഗ്രാമങ്ങൾ സ്വയം കൈകാര്യം ചെയ്യണം എന്നതാണ് ഈ വില്ലേജ് ഓട്ടോണമി എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ ഗ്രാമത്തിലുള്ള ആൾക്കാർ അവരുടെ ഗ്രാമം എന്ത് ചെയ്യുക? സ്വയമായിട്ട് കൈകാര്യം ചെയ്യുക. ഇതിനെയാണ് എന്തെന്ന് പറയുന്നത്? വില്ലേജ് ഓട്ടോണമി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ടെക്സ്റ്റിലേക്ക് തിരിച്ചു വരാം. ലെറ്റ്സ് സീ ദ ഇമ്പോർട്ടൻറ്റ് ഫ്യൂച്ചേഴ്സ് ഓഫ് ദി വില്ലേജ് ഓട്ടോണമി ഓഫ് ദി ചോള പീരീഡ്. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്, ചോള ഭരണകാലത്തെ ഗ്രാമസ്വയംഭരണത്തിൻ്റെ സവിശേഷതകൾ എന്തെല്ലാം എന്നാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ. അപ്പോൾ അതിൻ്റെ ആൻസറിലോട്ട് പോവാം. For the sake of administration, the Chola kings divided the country into mandalams, valanadus, nadus and kottams. എന്താണ് ഇവിടെ പറയുന്നത്? ഇവരുടെ ഭരണം നല്ല രീതിയിൽ മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നല്ല രീതിയിൽ ഫ്രണ്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ചോള രാജാക്കന്മാർ എന്ത് ചെയ്യുകയാണ്? രാജ്യത്തെ നാലായിട്ട് തരം തിരിക്കുകയാണ്. എന്തൊക്കെയായിട്ടാണ് തരം തിരിച്ചത്? മണ്ഡലം, വളനാടുകൾ, നാടുകൾ, കോട്ടം എന്നിങ്ങനെ നാലായിട്ട് എന്ത് ചെയ്യുകയാണ്? ചോള രാജാക്കന്മാർ ഭരണം എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് തൻ്റെ രാജ്യത്തെ എന്ത് ചെയ്യുവാണ്? ഡിവൈഡ് ചെയ്യുവാണ്. എ ഗ്രൂപ്പ് ഓഫ് ഓട്ടോണമസ് വില്ലേജ് ഫോംഡ് എ കോട്ടം. അപ്പം എന്തിനാണ് കോട്ടം എന്ന് പറയുന്നത്? ഭരണാധികാരമുള്ള ഗ്രാമങ്ങളുടെ സമൂഹത്തിനെയാണ് എന്തെന്ന് പറയുന്നത്? കോട്ടം എന്ന് പറയുന്നത്. ഭരണാധികാരമുള്ള ഗ്രാമങ്ങളുടെ സമൂഹത്തിനെയാണ് എന്തെന്ന് പറയുന്നത്? കോട്ടം എന്ന് പറയുന്നത്. ഓൾ ദ റെസ്പോൺസിബിലിറ്റീസ് ആൻഡ് അതോറിറ്റീസ് റിലേറ്റിംഗ് ടു ദി അഡ്മിനിസ്ട്രേഷൻ ഓഫ് ദി വില്ലേജസ് വെർ വെസ്റ്റഡ് വിത്ത് ദ പീപ്പിൾ ഓഫ് ദി വില്ലേജസ്. അപ്പോൾ ഇവിടെ പറയുന്നത് ഗ്രാമഭരണവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ചുമതലകൾ, റെസ്പോൺസിബിലിറ്റീസ് എന്ന് പറഞ്ഞാൽ ചുമതലകൾ, അതുപോലെ തന്നെ അതോറിറ്റി എന്ന് പറയുന്നത് അധികാരം. അപ്പം എല്ലാ ചുമതലകളും അധികാരങ്ങളും ആർക്കായിരുന്നു ഉള്ളത്? ഗ്രാമീണ ജനതകൾക്ക് അല്ലെങ്കിൽ ഗ്രാമത്തിലുള്ള ജനങ്ങൾക്കായിരുന്നു ഗ്രാമഭരണവുമായി ബന്ധപ്പെട്ട എല്ലാ ചുമതലകളും അധികാരങ്ങളും ഉണ്ടായിരുന്നത്. Two council known as Ur and Sabha function for the purpose of the village administration. ഗ്രാമഭരണത്തിനായി എന്ത് ചെയ്യുവാണ്? രണ്ട് സമിതി അവിടെ പ്രവർത്തിച്ചിരുന്നു എന്നാണ് പറയുന്നത്. രണ്ട് സമിതിയുടെ പേരെന്താണ്? ഉർ എന്നും സഭ എന്നും. ഊരെന്നും സഭ എന്നും പറയുന്ന രണ്ട് സമിതികൾ ഗ്രാമഭരണത്തിനായി അവിടെ എന്ത് ചെയ്തിരുന്നു? പ്രവർത്തിച്ചിരുന്നു എന്നാണ് പറയുന്നത്. ഇനി അടുത്ത രണ്ട് സെൻറ്റൻസുകളിൽ എന്താണ് ഉർ എന്നും എന്താണ് സഭ എന്നതിൻ്റെ ഒരു ഡെഫിനിഷൻ പോലെയാണ് കൊടുത്തിരിക്കുന്നത്. ദ പീപ്പിൾ ഓഫ് ദി ഹോൾ വില്ലേജസ് വാസ് ഇൻക്ലൂഡഡ് ഇൻ ദി ഊർ വേറാസ് ദി സഭ വാസ് ഓൺലി എ കൗൺസിൽ ഓഫ് ദി ബ്രാഹ്മിൻസ്. ഇവിടെ എന്താണ് ഊർ എന്ന് പറയുന്നത്? ഒരു ഗ്രാമത്തിലെ മൊത്തം ആൾക്കാരുടെ കൂട്ടത്തിനെയാണ് എന്തെന്ന് പറയുന്നത്? അല്ലെങ്കിൽ മൊത്തം ആൾക്കാരെയാണ് ഉർ എന്ന് പറയുന്നത്. അതേസമയം സഭ എന്നത് ബ്രാഹ്മണരുടെ മാത്രം ഒരു സമിതിനെയാണ് എന്തെന്ന് പറയുന്നത്? സഭ എന്ന് പറയുന്നത്. ഉർ എന്ന് പറയുന്നത് മൊത്തം ആൾക്കാരുടെ, അതായത് ആ ഒരു വില്ലേജിലെ മൊത്തം ആൾക്കാരെ എന്തെന്ന് പറയും? ഉർ എന്ന് പറയും. അതേസമയം സഭ എന്നത് ബ്രാഹ്മണരുടെ സമിതി മാത്രമാണ്. These councils assembled on the premises of the temple. ഇവർ എവിടെയാണ് ചേർന്നുകൊണ്ടിരുന്നത്? ക്ഷേത്ര പരിസരങ്ങളിലാണ് ഈ സമിതികൾ എന്ത് ചെയ്തത്? ഒത്തുചേർന്നുകൊണ്ട് ഇരുന്നത്.
അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇത്രയും ഒരു പോയിന്റ് എന്ത് ചെയ്യാം, ഓട്ടിച്ചിട്ടൊന്ന് വരാം. എന്താണ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്? വാട്ട് ആർ ദി ഇമ്പോർട്ടൻറ്റ് ഫ്യൂച്ചേഴ്സ് ഓഫ് ദി വില്ലേജ് ഓട്ടോണമി ഓഫ് ദി ചോള പീരീഡ്? ചോള പീരീഡിലെ വില്ലേജ് ഓട്ടോണമിയുടെ സവിശേഷതകൾ എന്തൊക്കെയാണ്? ഗ്രാമ സ്വയംഭരണത്തിൻ്റെ സവിശേഷതകൾ എന്തെന്നാണ് ക്വസ്റ്റ്യൻ. ആൻസർ എന്താണ് പറയുന്നത്? ചോള കിങ്സ് എന്താണ് ചെയ്തത്? ഭരണ സൗകര്യത്തിനായിട്ട് അവരുടെ രാജ്യത്തെ എന്ത് ചെയ്യുകയാണ്? 4ആയിട്ട് തരം തിരിക്കുകയാണ്. എന്തൊക്കെയായിട്ടാണ് തരം തിരിച്ചത്? മണ്ഡലങ്ങൾ, വളനാടുകൾ, നാടുകൾ, കോട്ടം എന്നിങ്ങനെയാണ് ആര് തരം തിരിച്ചത്? ചോള രാജാക്കന്മാർ തരം തിരിച്ചത്. പിന്നെ എന്താണ് പറയുന്നത്? അവിടെ കോട്ടത്തിന്റെ ഒരു ഡെഫിനിഷൻ മാത്രമേ കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഭരണാധികാരമുള്ള ഗ്രാമങ്ങളുടെ സമൂഹത്തിനെയാണ് എന്തെന്ന് പറയുന്നത്? കോട്ടം എന്ന് പറയുന്നത്. അപ്പോൾ ഗ്രാമഭരണവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ചുമതലകളും അധികാരങ്ങളും നോക്കിയിരുന്നത് ആരാണ്? ഗ്രാമത്തിലുള്ള നിവാസികൾ തന്നെ ആയിരുന്നു. ഇനി ഗ്രാമത്തിൽ അടുത്ത സെന്റൻസിൽ എന്താണ് പറയുന്നത്? ഗ്രാമഭരണത്തിനായിട്ട് എന്താണ് 2 സമിതികൾ അവിടെ ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. 2 സമിതികൾ അവിടെ പ്രവർത്തിച്ചിരുന്നു. എന്തൊക്കെയാണ് ആ സമിതിയുടെ പേര്? ഉറെന്നും സഭ എന്നും. ഗ്രാമത്തിലുള്ള എല്ലാ ജനങ്ങളും ഉൾപ്പെട്ടതാണ് ഉറെങ്കിൽ എന്താണ് സഭ എന്ന് പറയുന്നത്? ആ ഗ്രാമത്തിലെ ബ്രാഹ്മണർ മാത്രം അടങ്ങിയിരുന്ന ഒരു സമിതിനെയാണ് എന്തെന്ന് പറയുന്നത്? സഭ എന്ന് പറയുന്നത്. അവസാനത്തെ സെന്റൻസ്, ഇവരെവിടെയാണ് ഈ സമിതികൾ കൂടി ചേർന്നിരുന്നത്? ക്ഷേത്ര പരിസരങ്ങളിലാണ് ഇവരെന്ത് ചെയ്തത്? സമിതികൾ ചേർന്നിരുന്നത്. വില്ലേജ് ഓട്ടോണമി എന്ന് പറയുന്ന ടോപ്പിക്ക് നമ്മൾ പാരഗ്രാഫ് വൈസ് പഠിക്കുകയാണെങ്കിൽ കുറച്ച് ടഫായിരിക്കും ചിലപ്പോൾ. അതുകൊണ്ട് നമുക്കിതിനെ 3 ക്വസ്റ്റ്യൻസ് ആയിട്ട് തരം തിരിച്ച് 3 ക്വസ്റ്റ്യൻ എന്നുള്ള ബേസിൽ നമുക്ക് എന്ത് ചെയ്യാം? പഠിക്കാം. അപ്പോഴത്തേക്കും ഇതിൽ 3 ക്വസ്റ്റ്യനും 3 ആൻസർ എന്ന ലെവലിൽ പഠിക്കുമ്പോഴത്തേക്കും നമുക്ക് ഈ ഒരു ദ വില്ലേജ് ഓട്ടോണമി മൊത്തമായിട്ട് ഒന്ന് കവർ ചെയ്യാൻ പറ്റും. അത് മനഃപ്പാഠം പഠിക്കാണ്ട് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി ഒരു കഥ പോലെ പഠിക്കുകയാണെങ്കിൽ നല്ല ഈസി ആയിട്ട് തന്നെ നമുക്ക് ഇത് പഠിച്ചെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ വില്ലേജ് ഓട്ടോണമിയിലെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ, വാട്ട് ആർ ദി ഇമ്പോർട്ടൻറ്റ് ഫ്യൂച്ചേഴ്സ് ഓഫ് ദി വില്ലേജ് ഓട്ടോണമി ഓഫ് ദി ചോള പീരീഡ് ആയിരുന്നു. ഇനി സെക്കൻഡ് നമ്മൾ പഠിക്കുന്ന ഇതിൽ ക്വസ്റ്റ്യൻ ബേസ് ആണെങ്കിൽ ദ ഫ്യൂച്ചേഴ്സ് ഓഫ് ദി സഭ, അതായത് സഭയുടെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണ്, അതായത് സഭയുടെ സവിശേഷതകൾ എന്ത് എന്നാണ് അടുത്ത ക്വസ്റ്റ്യൻ ആയിട്ട് നമ്മൾ പഠിക്കാൻ പോകുന്നത്. There were separate regulation for the functioning of സഭ. എന്താണ് റെഗുലേഷൻ എന്ന് പറയുന്നത്? നിയമങ്ങൾ എന്നാണ് പറയുന്നത്. അപ്പം ഇവിടെ എന്തിന് സെപ്പറേറ്റ് ആയിട്ടൊരു നിയമമുണ്ട്? നമ്മുടെ സഭ എന്ന് പറയുന്ന സമിതിക്ക് സെപ്പറേറ്റ് ആയിട്ട് എന്തുണ്ട്? പ്രത്യേക തരമായിട്ടുള്ള നിയമങ്ങളുണ്ട് എന്നാണ് ഈ ക്വസ്റ്റ്യനിൽ ഈ ഒരു പോയിന്റിൽ പറയുന്നത്. There were separate regulation for the functioning of the സഭ. സഭയുടെ പ്രവർത്തനത്തിനായി പ്രത്യേകം നിയമങ്ങൾ ഉണ്ടായിരുന്നു. നമ്മൾ സെക്കൻഡ് പോയിന്റിലേക്ക് പോവുകയാണെങ്കിൽ ദ സഭ വാസ് ഡിവൈഡഡ് ഇൻറ്റു മെനി പഞ്ചായത്ത് വിത്ത് സെപ്പറേറ്റ് റെസ്പോൺസിബിലിറ്റീസ് ഫോർ അഡ്മിനിസ്ട്രേറ്റീവ് കൺവീനിയൻസ്. നമുക്ക് ഈ ചാപ്റ്ററിൽ റിപ്പീറ്റ് ചെയ്ത് വരുന്ന വേർഡാണ് റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത്. റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത് പറഞ്ഞു ചുമതലകളാണ് എന്ന്. എന്താണ് ഈ പോയിന്റിൽ പറയുന്നത്? സഭേനെ എന്ത് ചെയ്യുന്നുണ്ട്? പല പഞ്ചായത്തുകളായിട്ട് തരം തിരിക്കുന്നുണ്ട്. എന്തിനു വേണ്ടിയിട്ട്? ഈ തരം തിരിച്ച പഞ്ചായത്തുകൾക്ക് ഓരോന്നിനും ഓരോ ചുമതലകൾ നൽകാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്? സഭയെ വീണ്ടും പഞ്ചായത്തുകളായിട്ട് തരം തിരിക്കുന്നത്. അങ്ങനെ പഞ്ചായത്തുകളായിട്ട് തരം തിരിക്കുമ്പോൾ എന്താണ് അവിടെ മാറ്റം വരുന്നത്? നല്ല രീതിയിൽ അവിടെ എന്ത് നടക്കും? ഭരണം മുൻപോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്? സഭേനെ എന്ത് ചെയ്യുന്നത്? വീണ്ടും പഞ്ചായത്തുകളായിട്ട് തരം തിരിക്കുന്നത്. അപ്പോൾ ദ സഭ വാസ് ഡിവൈഡഡ് ഇൻറ്റു മെനി പഞ്ചായത്ത് വിത്ത് ദ സെപ്പറേറ്റ് റെസ്പോൺസിബിലിറ്റീസ് ഫോർ അഡ്മിനിസ്ട്രേറ്റീവ് കൺവീനിയൻസ്. The members of the panchayat were determined through the both selection and election. ഇവിടെ പഞ്ചായത്ത് അംഗങ്ങളെ എങ്ങനെ തിരഞ്ഞെടുക്കുന്നു എന്നാണ് പറയുന്നത്. എങ്ങനെയാണ് തീരുമാനിക്കുന്നത്? ഒന്ന് സെലക്ഷൻ വഴിയും രണ്ടാമത് ഇലക്ഷൻ വഴിയും. അതായത് തിരഞ്ഞെടുപ്പിലൂടെയും നറുക്കെടുപ്പിലൂടെയുമാണ് എന്ത് ചെയ്യുന്നത്? പഞ്ചായത്ത് അംഗങ്ങളെ തീരുമാനിക്കുന്നത് എന്നാണ് അടുത്ത സെന്റൻസിന്റെ മീനിങ് എന്ന് പറയുന്നത്. അടുത്ത പോയിന്റ് നോക്കുകയാണെങ്കിൽ ദ മെമ്പേഴ്സ് വെയർ എലക്റ്റഡ് ആനുവലി. എന്താണ് പറയുന്നത്? പഞ്ചായത്ത് അംഗങ്ങളെ ഓരോ വർഷം തോറുമാണ് എന്ത് ചെയ്യുന്നത്? തിരഞ്ഞെടുക്കുന്നത് എന്നാണ് പറയുന്നത്. മെമ്പേഴ്സ് വെയർ എലക്റ്റഡ് ആനുവലി. One person could serve as the member of the panchayat for a minimum of 3 consecutive terms. അതായത് ഒരാൾക്ക് എത്ര പ്രാവശ്യം മാത്രമേ പഞ്ചായത്ത് മെമ്പറായിട്ട് നിൽക്കാൻ പറ്റുള്ളൂ? 3 തവണ മാത്രമേ പഞ്ചായത്ത് മെമ്പറായിട്ട് നിൽക്കാൻ ഉള്ള അവകാശമുള്ളൂ. One person could serve as the member of panchayat for a maximum of 3 consecutive terms. മാക്സിമം 3 തവണ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? ഒരു വ്യക്തിക്ക് പഞ്ചായത്ത് അംഗമായിട്ട് നിൽക്കാൻ പറ്റത്തുള്ളൂ. Those who were accused of crimes such as bribery and theft were not given the chance to contest in the election. എന്താണ് ഇവിടെ പറയുന്നത്? എന്താണ് ബ്രിബറി എന്ന് പറയുന്നത്?
കൈക്കൂലിനെയാണ് ബ്രിബറി എന്ന് പറയുന്നത്. തെഫ്റ്റ് എന്ന് പറയുന്നത് എന്താണ്? കളവ്, മോഷണം, അതിനെയൊക്കെയാണ് എന്തെന്ന് പറയുന്നത്? തെഫ്റ്റ് എന്ന് പറയുന്നത്. ഏതെങ്കിലും ഒരു വ്യക്തി ഈ ഒരു ഇങ്ങനെ കളവ് ചെയ്തെന്നോ അല്ലെങ്കിൽ കൈക്കൂലി ചെയ്തു എന്ന് തെളിവ് അങ്ങനെയൊന്നും അല്ല. ഇപ്പോൾ ചെയ്തു എന്ന് ആരെങ്കിലും പറയുവാണെങ്കിൽ പോലും അവർക്ക് എന്തിനുള്ള യോഗ്യതയില്ല? ഇലക്ഷനിൽ നിൽക്കാനുള്ള യോഗ്യത ഇല്ല. കൈക്കൂലി, കളവ് മുതലായ കുറ്റങ്ങൾ ആരോപിക്കപ്പെടുന്നവർക്ക് പോലും എന്തിനുള്ള അവകാശമില്ല? ഇലക്ഷനിൽ നിൽക്കാനുള്ള അവകാശമില്ല എന്നാണ് പറയുന്നത്. The members of the Sabha were called പെരുമക്കൾ and the members of the Panchayat were known as the വാര്യ പെരുമക്കൾ. എന്താണ് ഇവിടെ പറയുന്നത്? നമ്മൾ നേരത്തെ പറഞ്ഞു സഭ എന്നത് എന്താണ്? ബ്രാഹ്മണരുടെ ഒരു സമിതിനെയാണ് സഭ എന്ന് പറയുന്നത്. ആ സഭയ്ക്കകത്തുള്ള മെമ്പേഴ്സിനെ അറിയപ്പെടുന്നത് എന്തെന്നാണ്? പെരുമക്കൾ എന്നാണ് അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ ഈ സഭയെ നമ്മൾ രണ്ടായിട്ട് തരം തിരിച്ചു എന്ന് പറഞ്ഞു. ഈ സഭയെ പഞ്ചായത്തുകളായിട്ട് തരം തിരിച്ചു എന്ന് പറഞ്ഞു. ആ പഞ്ചായത്തുകളിലുള്ള അംഗങ്ങളെ എന്തെന്നാണ് പറയുന്നത്? വാര്യ പെരുമക്കൾ എന്നാണ് പറയുന്നത്. അപ്പോൾ സഭയിലുള്ള മെമ്പേഴ്സിന് എന്തെന്നറിയപ്പെടും? പെരുമക്കൾ എന്നറിയപ്പെടും. ആ പഞ്ചായത്തിലുള്ള മെമ്പേഴ്സിന് എന്തെന്നറിയപ്പെടും? വാര്യ പെരുമക്കൾ എന്നാണ് അറിയപ്പെടുന്നത്. നമുക്കൊന്ന് ജസ്റ്റ് സഭയുടെ ഫീച്ചേഴ്സ് ഒന്ന് നോക്കി നോക്കാം. എന്താണ് പറയുന്നത്? സഭയുടെ പ്രവർത്തനത്തിനായി പ്രത്യേകം നിയമങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് ഫസ്റ്റ് പോയിന്റ്. രണ്ടാമത് പറയുന്നതെന്ന് പറഞ്ഞാൽ ഇവരുടെ ഭരണം എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് സഭ എന്ത് ചെയ്യുന്നുണ്ട്? ഒരുപാട് പഞ്ചായത്തുകളായിട്ട് തരം തിരിക്കുന്നുണ്ട്. എന്നിട്ട് ഈ പഞ്ചായത്തുകൾക്ക് ഓരോ പഞ്ചായത്തുകൾക്കും ഓരോ ചുമതലകളും ഏൽപ്പിക്കുന്നുണ്ട്. പഞ്ചായത്ത് അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത് എങ്ങനെയാണ്? തിരഞ്ഞെടുപ്പിലൂടെയും നറുക്കെടുപ്പിലൂടെയുമാണ് എന്ത് ചെയ്യുന്നത്? പഞ്ചായത്ത് അംഗങ്ങളെ തീരുമാനിക്കുന്നത്. അതുപോലെ തന്നെ അംഗങ്ങളെ വർഷം തോറും എന്ത് ചെയ്യാറുണ്ട്? തിരഞ്ഞെടുക്കാറുണ്ട്. പിന്നെ ഒരാൾക്ക് മാക്സിമം പഞ്ചായത്ത് അംഗമാവാൻ കിട്ടുന്ന അവസരം എന്ന് പറയുന്നത് എത്ര വർഷമാണ്? 3 വർഷമാണ്. അടുത്ത പോയിന്റിൽ പറയുന്നത് കൈക്കൂലി, കളവ് മുതലായ കുറ്റങ്ങൾ ആരോപിക്കപ്പെടുന്നവർക്ക് എന്തിന് ഉള്ള അർഹതയില്ല? വീണ്ടും മത്സരിക്കാനുള്ള അർഹതയില്ല. അതുപോലെ തന്നെ സഭയിലുള്ള മെമ്പേഴ്സിനെ പറയുന്ന പേരാണ് പെരുമക്കൾ. അതുപോലെ തന്നെ പഞ്ചായത്തിലെ മെമ്പേഴ്സിനെ പറയുന്ന പേരാണ് വാര്യ പെരുമക്കൾ. നമ്മളിപ്പം സഭയുടെ ഫീച്ചേഴ്സ് നോക്കിയായിരുന്നു, സഭയുടെ സവിശേഷതകൾ നോക്കിയായിരുന്നു. അപ്പോൾ ഇനി നമ്മൾ നോക്കാൻ പോകുന്ന സഭയുടെ പവേഴ്സിനെ പറ്റിയാണ്, സഭയുടെ അധികാരങ്ങളെ പറ്റിയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഒരു 5 പോയിന്റേ ഉള്ളൂ. ഫസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് റിസീവ് ലാൻഡ് ഫോർ ദി ടെമ്പിൾസ്, അതായത് ക്ഷേത്രങ്ങൾക്ക് വേണ്ടി എന്ത് സ്വീകരിക്കുമായിരുന്നു? ഭൂമി സ്വീകരിക്കുകയാണ് ഫസ്റ്റ് പവർ എന്ന് പറയുന്നത്. ക്ഷേത്രങ്ങൾക്ക് വേണ്ടി ഭൂമി സ്വീകരിക്കുക. സെക്കൻഡ് പോയിന്റ് കളക്ട് ടാക്സ് ബൈ സർവേയിങ് ലാൻഡ്, അതായത് ഭൂമി അളന്ന് തിട്ടപ്പെടുത്തും. ഭൂമി അളന്ന് തിട്ടപ്പെടുത്തിയിട്ട് അതിൽ നിന്ന് നികുതി പിരിക്കുകയാണ് രണ്ടാമത്തെ പവർ എന്ന് പറയുന്നത്, രണ്ടാമത്തെ അധികാരം. മൂന്നാമത്തേതെന്ന് പറയുമ്പോൾ അണ്ടർടേക്ക് പബ്ലിക് വർക്ക് ഫോർ ദി വെൽഫെയർ ഓഫ് ദി പീപ്പിൾ. വെൽഫെയർ ഓഫ് ദി പീപ്പിൾ എന്ന് പറയുന്നത് ജനക്ഷേമത്തിനെയാണ് വെൽഫെയർ ഓഫ് ദി പീപ്പിൾ എന്ന് പറയുന്നത്. പബ്ലിക് വർക്ക് എന്നിവിടെ ഉദ്ദേശിക്കുന്നത് റോഡ്, ട്രാൻസ്പോർട്ട്, റോഡ് കൺസ്ട്രക്ട് ചെയ്യുന്നത്, ട്രാൻസ്പോർട്ട് സൗകര്യങ്ങൾ ഒക്കെ അറേഞ്ച് ചെയ്യുന്നത്, ഇതിനെയൊക്കെയാണ് പബ്ലിക് വർക്ക്സിൽ വരുന്നത്. അപ്പോൾ എന്താണ് ഇവിടെ പറയുന്നത്? ജനക്ഷേമത്തിന് വേണ്ടുന്ന പബ്ലിക് വർക്കുകൾ എന്ത് ചെയ്യും? ഇവരുടെ അധികാരത്തിലാണ് വരുന്നത്. അണ്ടർടേക്ക് പബ്ലിക് വർക്ക് ഫോർ ദി വെൽഫെയർ ഓഫ് ദി പീപ്പിൾ. കീപ് അക്കൗണ്ട്സ് ആൻഡ് റെക്കോർഡ്സ്, രേഖകളും കണക്കുകളും സൂക്ഷിക്കുന്നതും ആരാണ്? ഈ സഭയിലുള്ളവരാണ്. കണ്ടക്ട് ജുഡീഷ്യൽ അഡ്മിനിസ്ട്രേഷൻ ഓഫ് ദി വില്ലേജ്, ഗ്രാമത്തിലെ നീതിന്യായ ഭരണം നിർവഹിക്കുന്നതും ആരാണ്? സഭയിലുള്ളവരാണ്. അപ്പം സഭയുടെ അധികാരം എന്തൊക്കെയാണ്? റിസീവ് ലാൻഡ് ഫോർ ദി ടെമ്പിൾസ്, കളക്ട് ടാക്സ് ബൈ സർവേയിങ് ലാൻഡ്, അണ്ടർടേക്ക് പബ്ലിക് വർക്ക് ഫോർ ദി വെൽഫെയർ ഓഫ് ദി പീപ്പിൾ, കീപ് അക്കൗണ്ട്സ് ആൻഡ് റെക്കോർഡ്സ്, കണ്ടക്ട് ജുഡീഷ്യൽ അഡ്മിനിസ്ട്രേഷൻ ഓഫ് ദി വില്ലേജ്. എന്താണ്? ക്ഷേത്രങ്ങൾക്ക് വേണ്ടി ഭൂമി സ്വീകരിക്കുക, ഭൂമി അളന്ന് തിട്ടപ്പെടുത്തി നികുതി പിരിക്കുക, ജനക്ഷേമത്തിന് വേണ്ടി പബ്ലിക് വർക്കുകളൊക്കെ നടത്തുക, അതുപോലെ തന്നെ രേഖകളും കണക്കുകളും സൂക്ഷിക്കുക, അതുപോലെ തന്നെ എന്താണ്? ഗ്രാമത്തിലെ നീതിന്യായ ഭരണം നിർവഹിക്കുക ഒക്കെയാണ് ആരുടെ അധികാരം എന്ന് പറയുന്നത്? സഭയുടെ അധികാരം എന്ന് പറയുന്നത്. വില്ലേജ് ഓട്ടോണമിയിൽ നമ്മൾ 3 ക്വസ്റ്റ്യൻ ആയിട്ടാണ് പഠിച്ചത്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, വാട്ട് ആർ ദ ഇമ്പോർട്ടൻറ്റ് ഫീച്ചേഴ്സ് ഓഫ് ദി വില്ലേജ് ഓട്ടോണമി ഓഫ് ദി ചോള പീരീഡ്? വാട്ട് ആർ ദ ഫ്യൂച്ചേഴ്സ് ഓഫ് ദി സഭ? സെക്കൻഡ് ക്വസ്റ്റ്യൻ. തേർഡ് ക്വസ്റ്റ്യൻ എന്താണ്? വാട്ട് ആർ ദി പവേഴ്സ് ഓഫ് ദി സഭ? എന്തൊക്കെയാണ് സഭയുടെ പവർ, അതായത് എന്തൊക്കെയാണ് സഭയുടെ അധികാരങ്ങൾ എന്നാണ് ഈ 3 ക്വസ്റ്റ്യനും ഒന്നിച്ചെഴുതുമ്പോൾ നമുക്ക് എന്തിൻ്റെ ആൻസർ ആയി? വില്ലേജ് ഓട്ടോണമിയുടെ ആൻസർ ആയി.